to you all, my dear brothers and sisters, in the sweet and wonderful name of our Lord and Savior Jesus Christ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാധുര്യമുള്ള നാമത്തിൽ എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് പ്രഭാതത്തിൽ വന്ദനം. It is indeed my joy and privilege to stand before you with the living word of God. ജീവനുള്ള ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പാകെ ഇപ്രകാരം നിൽപ്പാൻ കഴിയുന്നത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. Let me start with simple questions. ഞാൻ ഒരു ലളിതമായ ചോദ്യത്തോടെ ഇന്നത്തെ സംഭാഷണം നിങ്ങളോട് കൂടി ആരംഭിച്ചു കൊള്ളട്ടെ. Is good time God's time or God's time good time? അത് നമ്മുടെ നല്ല സമയമാണോ നല്ല സമയം, ദൈവത്തിൻ്റെ സമയമാണോ നല്ല സമയം? Do you prefer good times or hard times? നിങ്ങൾ നല്ല സമയം പ്രിയപ്പെടുന്നുവോ അതോ ഭാരമുള്ള സമയം, പ്രയാസമുള്ള സമയം ഇഷ്ടപ്പെടുന്നുവോ? In order to make these two questions more clearly, let me ask 5 simple questions. ഈ രണ്ട് ചോദ്യങ്ങൾ കൂടുതൽ സ്ഥിരീകരിക്കുന്നതിനു വേണ്ടി, മനസ്സിലാകുന്നതിനു വേണ്ടി തുടർന്നുള്ള 5 ചോദ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു. When do you remember God the most or maximum? Good times or hard times? ഏത് അവസരത്തിലാണ് നിങ്ങൾ ദൈവത്തെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത്? നിങ്ങളുടെ നല്ല സമയങ്ങളിലോ അതോ നിങ്ങളുടെ പ്രയാസമുള്ള ഘട്ടങ്ങളിലോ? When you are more disciplined, good times or hard times? എപ്പോഴാണ് നാം ഏറ്റവും കൂടുതൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളത്? നമ്മുടെ നല്ല അവസരങ്ങളിലാണോ അതോ നമ്മളുടെ ജീവിതത്തിലെ ചീത്ത അവസരങ്ങളിലാണോ? When you are more humble, good times or hard times? എപ്പോഴാണോ നാം ഏറ്റവും കൂടുതൽ വിനയാന്വിതരാകുന്നത്? നമ്മളുടെ ജീവിതത്തിലെ നല്ല സമയങ്ങളിലാണോ അതോ നമ്മളുടെ ജീവിതത്തിലെ പ്രയാസമുള്ള അവസരങ്ങളിലാണോ? When you put more efforts, good times or hard times? എപ്പോഴാണ് നാം ഏറ്റവും കൂടുതൽ എഫേർട്ട്, പ്രയത്നം എടുക്കുന്നത്? നമ്മളുടെ ജീവിതത്തിലെ നല്ല സമയങ്ങളിലാണോ അതോ ചീത്ത സമയങ്ങളിലാണോ? When you give your best, good times or hard times? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മേൽത്തരമായത് നൽകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ഘട്ടത്തിലാണ്? നല്ല ഘട്ടത്തിലോ അതോ ചീത്ത ഘട്ടത്തിലോ? I asked series of questions, but there is no answer. ഞാനൊരു സീരീസ് ഓഫ് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിച്ചു, പക്ഷെ ഉത്തരങ്ങളൊന്നും ലഭിച്ചില്ല. Good times or hard times? നല്ല അവസരങ്ങളോ അതോ കാഠിന്യമേറിയ അവസരങ്ങളോ? I don't know whether there is third time, good time, hard time. Is there any other time? എനിക്കറിയില്ല മൂന്നാമതൊരു സമയം കൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ, നല്ല സമയങ്ങളും ചീത്ത സമയങ്ങളും അല്ലാതെ. When we go through the Bible, all godly men and women, though they experience God's presence in their daily life, they went through hard and rough times. തിരുവചനം ഉടനീളം നാം പരിശോധിച്ചാൽ തിരുവചനത്തിലെ എല്ലാ മനുഷ്യരും, എല്ലാ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ നല്ല മനുഷ്യരും അവരുടെ ജീവിതത്തിൽ നല്ല അവസരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്, ചീത്ത അവസരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. Let me say, all progress takes place outside the comfort zone. എല്ലാ പുരോഗമനങ്ങളും നമ്മളുടെ കംഫർട്ട് സോണിന് അപ്പുറത്തായിരിക്കും. The people of Israel or Moses or David or take any servant of God, when they were in the wilderness, they experienced God more closely than when they were in the palace or in a comfort zone. ഇസ്രായേൽ മക്കളോ മോശയോ ദാവീദോ ആരായിക്കൊള്ളട്ടെ, അവർ മരുഭൂമിയുടെ അവസ്ഥയിലായിരുന്നപ്പോൾ അവർ ദൈവത്തെ കൂടുതൽ അന്വേഷിച്ചു, കണ്ടെത്തി, കൂടുതൽ ദൈവത്തെ രുചിച്ചറിഞ്ഞു. Why to go far? If we go for all the Malayalam hymns, you can say that old Malayalam hymns, though it is composed years before, still it touches because people went through not comfort zone but through hardship, and in the hardship when they have experienced Christ, they sang the song, still it motivates and it touches our human lives. പല മലയാള ഗാനങ്ങളും നാം ഇന്നും ഓർത്തിരിക്കുന്നതും പാടുന്നതും അതുപോലെയേറിയ ഭക്തന്മാരുടെ ജീവിതത്തിന്റെ കാഠിന്യമേറിയ അവസ്ഥയിലൂടെ എഴുതപ്പെട്ടത് കൊണ്ടായതുകൊണ്ടാണ് അത് ഇന്നും പാടുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അത് ചൈതന്യം നൽകുന്നത്. This afternoon I wish to take you through one familiar character, 2 Kings chapter 5. ഈ മധ്യാഹ്നം
നിങ്ങൾക്ക് പരിചിതമായ ഒരു വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ സന്ദേശം ആരംഭിക്കട്ടെ. 2 രാജാക്കന്മാർ chapter 5. 5-ാം അധ്യായം. If you observe this chapter carefully, you will see at least 5 different characters. ഈ 5-ാം അധ്യായം സസൂക്ഷ്മം നാം നിരീക്ഷിക്കുകയാണെങ്കിൽ ഈ 5-ാം അധ്യായത്തിൽ 5 വിവിധമായ ക്യാരക്ടേഴ്സ് നമുക്ക് കാണുവാൻ കഴിയും. One is Naaman. He went through good times, but leprosy turned his good time into hard times. ഒന്നാമത് നയമാനെ കാണുവാൻ കഴിയും. അവൻ വളരെ മേൽത്തരമായ അവസ്ഥയിലൂടെ കടന്നുപോയി. പക്ഷേ കുഷ്ഠരോഗം എന്നത് അവനെ ജീവിതത്തിന്റെ കാഠിന്യമേറിയ അവസ്ഥയിലൂടെ കടത്തിവിട്ടു. Second, we can see a slave girl uprooted from her home and staying in a strange land. Hope once she was having good time, but now she is going through hard times. ഒരു അടിമ പെണ്ണ് ഒരു ഘട്ടത്തിൽ നല്ല അവസരമുണ്ടായിരുന്നവൾ, നല്ല സമയമുണ്ടായിരുന്നവൾ, സ്വദേശത്തു നിന്നും പിഴുതെടുക്കപ്പെട്ട് വേറൊരു രാജ്യത്ത് വേറൊരാളുടെ പക്ഷത്തായിരുന്ന കാഠിന്യമേറിയ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവൾ. The third character is the king of Israel, who are anointed by God to administer justice. Perhaps he has tasted, but when he went through hard times, he is raising series of questions. അടുത്തതായി നാം കാണുവാൻ കഴിയുന്നത് ഇസ്രായേലിന്റെ രാജാവ് നല്ല അവസരങ്ങളിലൂടെ കടന്നുപോയവൻ. ഒരു സന്ദർഭത്തിൽ അവൻ ജീവിതത്തിന്റെ വ്യത്യസ്തമായ കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ ഒരു നിര ചോദ്യങ്ങൾ ദൈവത്തോട് ഉയർത്തുന്നതായി നമുക്ക് അവിടെ കാണുവാൻ കഴിയും. The fourth character is Elisha. I'm not sure whether he went through hard times. Definitely he might have gone through most difficult times, but for him, he was not only anointed by God, but he was moving with the help, with the Spirit of God. As a result, for him, good times and hard time doesn't matter. അടുത്തതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് എലിശ എന്നയാളിനെയാ. അവൻ ജീവിതത്തിലെ മോശപ്പെട്ട അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ പിന്നീട് നാം കാണുന്നത് ജീവിതത്തിന്റെ മേൽത്തരമായ അവസ്ഥയിലേക്ക്, നല്ല അവസ്ഥയിലേക്ക് ദൈവം അവനെ എടുക്കുന്നതായിട്ടാ. And the final character are in a group, Naaman's servants. They are walking with Naaman. They have known Naaman very closely, and now they are advising Naaman how to overcome hard moments of life. അടുത്തതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് ഒരു കൂട്ടം നയമാന്റെ കൂടുള്ള സേവകരെയാ. അവർ നയമാനെ ഉപദേശിക്കുകയാണ് ജീവിതത്തിന്റെ കഠിനമേറിയ അവസ്ഥയിൽ നിന്ന് നിനക്ക് എങ്ങനെ പുറത്തു വരുവാൻ കഴിയുമെന്നുള്ളത്. So in total there are 5 characters. ആകെ മൊത്തം 5 കൂട്ടം ആൾക്കാർ. Where you put yourself, എവിടാണ് നിങ്ങളെ ആക്കുന്നത്, കാണുന്നത്? Which character would you prefer to have in your life? ഏത് വ്യക്തിത്വമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുക്കുവാൻ ആഗ്രഹിക്കുന്നത്? I don't know how many of you are going through good times or hard times. എനിക്കറിയില്ല നിങ്ങളിൽ എത്ര പേർ നല്ല അവസ്ഥയിലൂടെയും കാഠിന്യമേറിയ അവസ്ഥയിലൂടെയും കടന്നുപോയിട്ടുണ്ട് എന്ന്. Good times may be success in your life. നല്ല അവസരങ്ങൾ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ വിജയങ്ങളായിരിക്കാം. Good times may be happiness in your life. നല്ല സമയങ്ങൾ എന്ന് പറയുന്നത് ജീവിതത്തിൽ സന്തോഷം അവസരങ്ങളായിരിക്കാം. Think for a moment you are having happiness throughout the year 2023. 2023 എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയങ്ങളാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Think for a moment 2023 is a year where wherever you keep your hand you are succeeding. It is a year of success. ഈ 2023 എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏത് കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ കരം കൊടുത്താലും അതെല്ലാം വിജയകരമാകട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുക എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. See, when I ask the question, if I'm not saying 2023 will be a year of happiness. ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇപ്രകാരം പറഞ്ഞു, ഒരു പക്ഷേ എന്ന് ഉറപ്പിച്ച് പറഞ്ഞില്ല. Because I come from India. Before COVID, people said 2020 will be something great. And those who said, they disappeared from the scene also. 2020 എന്ന് പറയുന്നത് കോവിഡിന്റെ സമയം നല്ല അവസരമാണെന്ന് പറഞ്ഞവർ ഒരുപക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവരെ കാണാനേ ഇല്ല. I would say 2023, whether good time or hard time,
Let this be a prayer. God, you travel with me, you walk with me, you move with me, and if Christ is moving with you, God can turn your hard time into good time because he went through the same path, and if he has overcome, we all will be able to overcome the storms and situations of our life. നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാൻ 2023 ദൈവം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നല്ല അവസ്ഥകൾ ഉണ്ടായാലും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായാലും എനിക്ക് കർത്താവിനോടൊപ്പം വളരുവാനും നടക്കുവാനും ജീവിതം നയിക്കുവാനും കഴിയും എന്ന് നമുക്ക് ചിന്തിക്കാം, ഉറപ്പിക്കാം. While I was going through this chapter, ഞാൻ ഈ അധ്യായത്തിലൂടെ കടന്നുപോയപ്പോൾ, can you imagine this little slave girl? She is so close to her mom or dad or brothers or sisters. For her, there is a church, there is a place to gather. She is uprooted. Now she is under Naaman's mistress as a slave. According to the Old Testament, the slave has no right to say. She simply has to obey what her mistress says. നിങ്ങൾ ഈ നയമാന്റെ വീട്ടിലെ അടിമപ്പെണ്ണിനെ പറ്റി ചിന്തിച്ചു നോക്കൂ. അമ്മയും അപ്പനും അവരോട് കൂടെയുള്ള ആ കംഫർട്ട് സോണിൽ നിന്ന് പിഴുതെറിയപ്പെട്ട് ഒരു ദാസ്യ കുഞ്ഞായി ബാല്യക്കാരത്തിയായി നയമാന്റെ ഭവനത്തിൽ താമസിക്കുന്നത്. And in such situation, ആ അവസരത്തിൽ when you know or when you come to know that your master is suffering, will you rejoice? ആ അവസരത്തിൽ നിങ്ങളുടെ യജമാനൻ ഒരു പ്രത്യേക കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ആളാണെന്ന് നിങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുമോ? അതോ the one who uprooted you and make your life miserable, നിങ്ങളെ നിങ്ങളുടെ നല്ല അവസ്ഥയിൽ നിന്നും പിഴുതെടുത്ത് നിങ്ങളുടെ ജീവിതത്തെ ഒരു കാഠിന്യമേറിയ അവസ്ഥയിലൂടെ, കഷ്ടത്തിലൂടെ, കൈപ്പേറിയ അവസ്ഥയിലൂടെ കടത്തിവിട്ട ഒരാൾ, how you will respond? നിങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കും? If I'll make it very simple, ഞാൻ വളരെ ലളിതമായി പറഞ്ഞാൽ, you hate one person, നിങ്ങൾ ഒരു വ്യക്തിയെ വെറുക്കുന്നു, and if you see that person coming from far place, നിങ്ങൾ കാണുകയാണ് ആ വ്യക്തി ദൂരെ നിന്ന് കടന്നു വരുന്നത്, there is straight route, അതൊരു നേർ വഴിയാണ്, but there is another route, you have to go double the way. വേറൊരു വഴി നിങ്ങൾക്ക് കാണാൻ കഴിയും, അതിനെ ഒഴിവാക്കിയുള്ള ഒരു വഴി, ഇരട്ടി ദൂരം പോകേണ്ടത്. Which route would you prefer? ഏത് വഴി നിങ്ങൾ തിരഞ്ഞെടുക്കും? Yeah, we says the 7 last words of Jesus, Father forgive them for they don't know what they are saying. We always say the Lord's prayer, forgive our enemies as you have forgiven us. I mean, we know scripture, even reference also. നമുക്ക് വചനം നന്നായി അറിയാം. കർത്താവ് ക്രൂശിന്മേൽ കടന്ന് പ്രാർത്ഥിച്ചതുപോലെ ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ, അല്ലെങ്കിൽ കർത്താവ് പ്രാർത്ഥനയിൽ പഠിപ്പിച്ചതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുമായിരിക്കാം. But as I know that we all will come with the answer, Christ is different, she is different. നമ്മൾ ഒരു ഉത്തരവുമായി വരും, ക്രിസ്തു വ്യത്യസ്തനാണ്, അപ്പോൾ അവരും വ്യത്യസ്തരാകാം. It is not easy. അത് ലളിതമല്ല, എളുപ്പമല്ല. Let me say, let 2023, 13 more days, let 2023 be a year where we decide, let us not have any enemies. 2023 ഇനി വെറും 13 ദിവസങ്ങൾ മാത്രം നമുക്ക് തീരുമാനിക്കാം നമ്മളുടെ ജീവിതത്തിൽ ഒരു ശത്രുവും കാണില്ല എന്ന്. Don't say that in my father's house there are many mansions, so we all will be placed. ഇങ്ങനെ പറയരുത്, എന്റെ പിതാവിന്റെ സന്നിധിയിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് എന്ന്. No, അല്ല, അങ്ങനെയല്ല. if we fail to do what God wants us to do here, the disciples came and said to Jesus, who is the greatest in the kingdom of? അങ്ങനെ പറയരുത്. ശിഷ്യന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങളുടെ ഇടയിൽ വലിയവൻ ആർ? What the response would be if you are humble, I mean something. But what Jesus did, Jesus brought a little child, placed in front of them, and said that if you become like little children, and what is the word given? If you want to enter the kingdom of God, forget who is the greatest. That comes later. Yeah. യേശു ക്രിസ്തു ഇപ്രകാരം അവിടെ പറഞ്ഞത്, ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്ത് താൻ അടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് ഈ ശിശുവിനെ പോലെയാവുക. Children are very innocent. കുഞ്ഞുങ്ങൾ വളരെ ഇന്നസെന്റ് ആണ്. And let us have the heart of a child.
നമുക്ക് ശിശുക്കളുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയം ഉണ്ടാകാം. The slave girl is a little girl. ഈ അടിമ പെൺകുട്ടി ഒരു ചെറിയ പെൺകുട്ടിയാ. She saw Naaman suffering with leprosy. നയമാൻ കുഷ്ഠരോഗം കൊണ്ട് കഷ്ടപ്പെടുന്നത് അവൾ കണ്ടു. According to Leviticus 13, when leprosy affects, of course, he comes from outside the covenant community. It will aggravate. As a result, they will be outcast. They will be out of the camp. ലേവ്യ പുസ്തകം 13-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ ഇവൻ കുഷ്ഠരോഗ വചനപ്രകാരം ഔട്ട് ഓഫ് ദ കമ്മ്യൂണിറ്റി ആണ്. പക്ഷേ he will lost all his credentials. അവന്റെ എല്ലാ ക്രെഡൻഷ്യലുകളും നേട്ടങ്ങളും അവന് നഷ്ടപ്പെട്ടു. Knowing and realizing the fact, this little slave girl, unknown girl, having no background to boast about, she made a one statement, and the statement is, if only my master would see the prophet who is in Samaria, he would cure him of his leprosy. ഈ ബാല്യക്കാരത്തി ഇപ്രകാരം പറയുക, എന്റെ യജമാനൻ ശമരിയയിലുള്ള യഹോവയുടെ പ്രവാചകനെ കണ്ടാൽ ഈ താൻ അനുഭവിക്കുന്ന കഷ്ടതകൾക്ക് ഒരു പരിഹാരമുണ്ടാകുമെന്ന്. My dear brothers and sisters, എന്റെ പ്രിയ സഹോദരങ്ങളെ, in order to make a deliverance, in order to bring relief to the others, you do not need to have a one paragraph. Your one word, your one sentence can make a drastic change in the life of the individual who are going through low points of life. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വാക്ക് അല്ലെ ഒരു വാചകം നിങ്ങളെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളും വിടുതലുകളും ഉണ്ടാക്കുവാൻ കഴിയും. I don't know how many of you went through the passage. This little girl slave said to Naaman's wife, and the next passage says, Naaman approaching to his king. നിങ്ങൾ എത്ര പേർ ഈ അധ്യായത്തിലൂടെ സസൂക്ഷ്മം കടന്നുപോയി എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ഘട്ടത്തിൽ ഈ ബാല്യക്കാരത്തി അവൾ നയമാന്റെ ഭാര്യയോട് പ്രവാചകനെ പറ്റി പറയുന്നു. അടുത്ത പാരഗ്രാഫിൽ അടുത്ത ഖണ്ഡികയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു നയമാൻ രാജാവിന്റെ അടുത്ത് ചെല്ലുന്നതായി. We have no idea who Naaman's mistress is or who Naaman's wife is, but one thing we know, that this mistress believed in the word of this little slave girl. നമുക്കറിയില്ല നയമാന്റെ ഭാര്യ ആരാണെന്നും ഏതു രാജ്യക്കാരിയാണെന്നും. ഒന്നറിയാം, ആ ബാല്യക്കാരത്തി പറഞ്ഞ വാക്ക് ഈ നയമാന്റെ വീട്ടിലുള്ള ബാല്യക്കാരത്തിയുടെ വാക്ക് നയമാന്റെ ഭാര്യ വിശ്വസിച്ചു. Mistress can say to this little slave girl, you are a slave. If your God is living God, why you are under my captivity? Why can't God deliver you? No, I can make it very clear. Sometimes God makes you to go through hard times so that all who are going through hard times can also experience the good times along with you. ഇപ്രകാരം നമുക്ക് പറയുവാൻ കഴിയും, നയമാന്റെ ഭാര്യ ആ ബാല്യക്കാരത്തിയോട് പറഞ്ഞില്ല, നിന്റെ ദൈവം നല്ല ദൈവമാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ എന്തുകൊണ്ട് മറ്റൊരു ദേശത്തു നിന്ന് പറിച്ചെടുക്കപ്പെട്ട ഒരു ബാല്യക്കാരത്തിയായി ഈ ദേശത്ത് ക്ലേശം അനുഭവിക്കുന്നു? നല്ല ദൈവമായിരുന്നെങ്കിൽ അങ്ങനെ അനുഭവിക്കേണ്ട കാര്യം വരില്ലായിരുന്നല്ലോ എന്ന് അങ്ങനെ പറഞ്ഞില്ല നയമാന്റെ ഭാര്യ. Let me say, my dear brothers and sisters, ഞാൻ ഇപ്രകാരം പറയട്ടെ എന്റെ പ്രിയ സഹോദരങ്ങളെ, even if you are uprooted, നിങ്ങളുടെ സ്ഥലത്ത് നിന്ന് പിഴുതെറിയപ്പെടേണ്ടി വന്നാലും, even if you are going through hard times in your life, നിങ്ങളുടെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വന്നാലും, even if you are finding difficulty how to move out of this situation, ഇപ്പം കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് എപ്രകാരം എനിക്ക് പുറത്തു വരുവാൻ കഴിയുമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമായിരിക്കാം. but there is only one solution. ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. Your connection with God should always be there. ദൈവമായിട്ടുള്ള ആ കണക്ഷൻ, ആ ബന്ധം എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. There should be no disconnectivity between you and God. ദൈവവും നാമും തമ്മിലുള്ള ബന്ധം ഒരിക്കലും മുറിയപ്പെട്ടു പോകുവാൻ പാടില്ല. Connection should not be limited in the church. സഭയിൽ വരുമ്പോൾ, ആരാധനയ്ക്ക് വരുമ്പോൾ മാത്രം ഒതുങ്ങി പോകുന്നതാകരുത് ദൈവമായുള്ള നമ്മുടെ ബന്ധം. Connection should not be limited in special gathering. പ്രത്യേക അവസരങ്ങളിൽ മാത്രമായി നമ്മളുടെ ദൈവമായിട്ടുള്ള ബന്ധം ലിമിറ്റ് ചെയ്യപ്പെടരുത്. Wherever you are, you should know that you are not an ordinary child of God. You are a child of God, redeemed by
by the precious blood. And if you maintain that connection, even if you go through suffering, you can bring healing to the wider community. നിങ്ങൾ ഇപ്രകാരം ചിന്തിക്കുക, ഞാനൊരു ചെറിയ ആളല്ല, രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ പൈതല. എപ്പോഴും ദൈവവുമായിട്ടുള്ള ബന്ധം ഞാൻ സൂക്ഷിച്ചാൽ അത് മറ്റുള്ളവർക്കും വിടുതലായിരിക്കുമെന്ന്. The little girl slave says one sentence only. ആ ബാല്യക്കാരത്തി കുഞ്ഞ് ആ ബാലിക ഒരേ ഒരു വാചകം മാത്രമേ പറഞ്ഞുള്ളൂ. After that, God started acting. അതിനുശേഷം ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങി. When you make one statement, നിങ്ങൾ ഒരു വാചകം പറയുമ്പോൾ, and if that statement is in connection with your Almighty God, ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാ ആ വാചകം പറയുന്നത് എങ്കിൽ, you be silent, you stand still, and you will see mighty wonders taking place in your life, in your family life. നിങ്ങൾ കാണും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വിലയേറിയ കരങ്ങൾ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ നിശബ്ദമായി മാത്രം ഇരുന്നാൽ മതി, നിങ്ങൾ നിശ്ചലമായി മാത്രം ഇരുന്നാൽ മതി, ദൈവത്തിന്റെ വിലയേറിയ കരങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുന്നത് നാം കാണും. If you read the text carefully, നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഈ വാക്യങ്ങൾ പരിശോധിച്ചാൽ, വായിച്ചാൽ, the king of Israel raised many questions. ഇസ്രായേൽ രാജാവ് ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കുന്നതായി കാണാം. What are those questions? ഏതാണ് ആ ചോദ്യങ്ങൾ? Am I God? ഞാൻ ദൈവമാണോ? Can I kill and bring back to life? എനിക്കൊരാളെ കൊല്ലുവാനും തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും കഴിയുമോ? Why does this fellow send someone to me to be cured of his leprosy? എന്തിനാണ് മറ്റൊരാളെ കൊണ്ടുവന്നിട്ട് ആ കുഷ്ഠരോഗത്തിൽ നിന്ന് വിടുവിക്കുവാൻ പറയുന്നത്? No, who is great? ആരാണ് വലിയവൻ? The little slave girl or the king of Israel? ആരാണ് ഇവിടെ വലിയവൻ? ഇസ്രായേൽ രാജാവാണോ അതോ ആ ബാലികയാണോ? The king of Israel is anointed by God. ഇസ്രായേൽ രാജാവ് യഹോവയുടെ അഭിഷക്തനാ, യഹോവയുടെ അഭിഷേകം വീണവനാ. But he is saying, "Am I God?" അവൻ പറയുന്നു, ഞാൻ ദൈവമാണോ? Why this man is creating problem with me? എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ പ്രശ്നമുണ്ടാക്കുന്നത് ഇതാനുമായി? Just being a king will not help. രാജാവായി ഇരിക്കുന്നത് കൊണ്ട് മാത്രം രക്ഷപ്പെടത്തില്ല, സഹായിക്കുകയില്ല അത് നമ്മളെ. Even if you're a slave, if King of Kings is dwelling in your life, you will be much more than the king. Amen. നീ ബാലികയായിരിക്കാം, പക്ഷേ രാജാധിരാജാവായവൻ നമ്മളുടെ ഹൃദയങ്ങളിൽ ആവസിക്കുന്നുണ്ട്. When Elisha, in his spiritual sense, sensed that king of Israel tore his robe, he's asking, why you did so? There is a God who can do great things. ഏലിശ തന്റെ ആത്മാവിൽ ഇസ്രായേൽ രാജാവ് പറഞ്ഞത് ഗ്രഹിച്ചപ്പോൾ ഏലിശ ഇപ്രകാരം പറയുന്നു, എന്തിനു നീ ഭയക്കണം, സൗഖ്യമാക്കുന്ന ഒരു വലിയ ദൈവം ജീവനോടെ ഇരിപ്പുണ്ട്. In fact, if you read carefully, king of Israel raised question, Elisha raised question, not negatively, positive question. Naaman raised also question, there are good rivers, why Jordan River? The servant also raised question saying that, yeah, he's not asking something great, only you go and dip 7 times, that's all. But only one person didn't ask question, and that was the little slave girl. അവിടെ നമുക്ക് പല ചോദ്യങ്ങൾ കാണുവാൻ കഴിയും. ഇസ്രായേൽ രാജാവ് ചോദ്യം ചോദിക്കുന്നു, ഞാൻ ദൈവമാണോ? Why this little slave girl is not asking any question? എന്തുകൊണ്ട് ആ ചെറിയ ബാലിക ഇവിടെ ചോദ്യം ചോദിക്കുന്നില്ല? She's a slave girl. അവൾ അടിമപ്പെണ്ണ. The slave girl have no right to ask question. അടിമപ്പെണ്ണിന് ചോദ്യം ചോദിക്കാനുള്ള അവകാശമില്ല. You just say a word. നീ ഒരു വാക്ക് മാത്രം പറഞ്ഞാൽ മതി. And be silent. നിശബ്ദമായിരുന്നാൽ മാത്രം മതി. And the God who was silent till that time started acting. ആ ദൈവം ആ നിശബ്ദ സമയങ്ങളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങും. And what happened? എന്താണ് സംഭവിക്കുന്നത്? After 7 dip in Jordan, യോർദാനിൽ 7 പ്രാവശ്യം മുങ്ങിയതിനു ശേഷം, the Bible says his flesh was restored and became clean like that of a young boy. തിരുവചനം ഇപ്രകാരം പറയുന്നു, 7 പ്രാവശ്യം യോർദാനിൽ മുങ്ങിയതിനു ശേഷം അവന്റെ ത്വക്ക് ഒരു ബാലകന്റെ ത്വക്ക് പോലെ ആയി എന്ന്. And what is the word of Naaman? നയമാന്റെ വാക്ക് എന്തായിരുന്നു അതിനുശേഷം? I like that word. എനിക്കിഷ്ടമുണ്ട് ആ വാക്ക്. Now I know.
ഇപ്പം ഞാൻ അറിയുന്നു that there is no God in all the world except in Israel. ഇസ്രായേലിലെ ദൈവത്തെ പോലെ വേറൊരു ദൈവം ഭൂമിയിലില്ല. Who is giving this testimony? ഇതാരാണ് ഈ സാക്ഷ്യം പറയുന്നത്? The one who was mighty, ശക്തനായവൻ, but he went through hard times. കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നുപോയവൻ. He received the word from the hard time God. കഷ്ടതയുടെ അനുഭവങ്ങളിൽ കടന്നുപോയവൻ. And when Naaman started acting, നയമാൻ പ്രവർത്തിക്കുവാൻ തുടങ്ങിയപ്പോൾ, when God started working, ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങി. his flesh changed like a young boy. അവന്റെ മാംസം മാറുവാൻ തുടങ്ങി. And then he's making this statement. അതിനുശേഷം അവൻ ഈ കാര്യം പറയുവാൻ തുടങ്ങി. Now I know. ഈ വാചകം ഇപ്പോൾ ഞാൻ അറിയുന്നു. Now I know. ഇപ്പോൾ ഞാൻ അറിയുന്നു that there is no God in all the world. ഈ ഭൂമിയിൽ ഒരു ദൈവം ഇല്ല വേറെ. If 2 Kings chapter 5 verse 3 is an act of faith, 2 Kings chapter 5 രണ്ട് രാജാക്കന്മാർ 5-ാം അധ്യായം 3-ാം വാക്യം വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണ് എങ്കിൽ, 2 Kings chapter 5 verse 15 is the realization of that faith. അതിന്റെ 15-ാം വാക്യം അതിന്റെ വിശ്വാസത്തിന്റെ റിയലൈസേഷൻ ആണ്, പ്രതിഫലനമാണ്. Not only this slave girl, ഈ ബാല്യക്കാരത്തി മാത്രമല്ല, you take the whole Bible, തിരുവചനം മുഴുവൻ പരിശോധിക്കൂ. all characters, എല്ലാ വ്യക്തിത്വങ്ങളെയും എടുത്തോളൂ. whether Moses, മോശയാണോ, എസ്തർ ആണോ, ഡാനിയേൽ ആണോ, Daniel's 3 friends, ഡാനിയേലിന്റെ 3 കൂട്ടുകാരാണോ, Hananiah, Mishael, Azariah, they all were in a strange land. അവരെല്ലാം ഒരു പരദേശത്തായിരുന്നു. They were thrown into the fire. അവരെല്ലാം തീയിൽ എറിയപ്പെട്ടു. Daniel was thrown in the lion's den. ദാനിയേലിനെ സിംഹത്തിന്റെ കുഴിയിൽ ഇട്ട് കളഞ്ഞു. For Esther it was a matter of life and death. എസ്തറിന് ജീവനും മരണവും തമ്മിലുള്ള ഒരു അവസ്ഥയിൽ they are in a strange place. അവർ പരദേശികളായിരുന്നു. But even in that strange place, അവർ ആ പരദേശ സ്ഥലത്തായിരുന്നു എങ്കിലും they were having a God. അവർക്ക് ദൈവമുണ്ടായിരുന്നു. A God who is enthroned in heaven. സ്വർഗ്ഗത്തിൽ സിംഹാസനസ്ഥനായിരിക്കുന്നവൻ. God who is seated on the throne. സ്വർഗ്ഗത്തിൽ സിംഹാസനസ്ഥനായിരിക്കുന്നവൻ. God who is holy, holy, holy. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനായവൻ. He will never leave you alone. നിന്നെ ഏകനായി അവൻ വിടുകയില്ല. I don't know the situation in which you are going through. നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. Sometimes in public you may be smiling. നിങ്ങൾ പരസ്യമായി ഒരുപക്ഷേ നിങ്ങൾ ചിരിക്കുന്നുണ്ടാകാം. But inside you are going through fiery situation. പക്ഷേ ഉള്ളിൽ കൈപ്പേറിയ അവസ്ഥയിലൂടെ, കാഠിന്യമേറിയ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കാം. You may be thinking, oh Lord, how long I have to travel in this rough road. നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചേക്കാം, ഞാൻ ഈ അവസ്ഥയിലൂടെ എത്ര നാൾ കടന്നു പോകേണ്ടി വരുമെന്ന്. You may be having a question mark in front of you. നിങ്ങളുടെ ജീവിതത്തിന്റെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നം നിന്നേക്കാം. I don't know whether I have said before. എനിക്കറിയില്ല ഞാൻ ഇത് മുൻപേ പറഞ്ഞോ എന്ന്. But if you are having a question mark, നിങ്ങളുടെ ജീവിതത്തിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ടെങ്കിൽ, approach Jesus. യേശുവിനെ സമീപിക്കുക. Who is first and last. ആദ്യനും അന്ത്യനുമായവൻ. Who is Alpha and Omega. ആദ്യവും അന്ത്യനുമായവൻ. What he will do? അവൻ എന്ത് ചെയ്യും? He will take a question mark. അവൻ ആ ചോദ്യചിഹ്നം എടുത്ത് he will make it straight. അവൻ അത് നേരെയാക്കും. And what will happen? അത്ഭുത ചിഹ്നമാണ്. It will turn to exclamation mark. അതൊരു അത്ഭുത ചിഹ്നമായി മാറും. 2023 may bring exclamation mark. 2023 നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളായിരിക്കും. Maybe still question mark will last. ഈ അവസാന നാളുകളിൽ ചോദ്യചിഹ്നമായിരിക്കാമുള്ളത്. But Jesus says, യേശു പറയുന്നു, come to me all who are weary and burdened. നിങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്നവർ എന്റെ അടുക്കൽ വരട്ടെ. Take my yoke upon you. എന്റെ ക്രൂശ് എടുത്ത്, for my yoke is gentle. എന്റെ നുകം മൃദുവും. Let us say to God, God, even if good times or hard times. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പറയാം, എന്റെ നല്ല അവസരത്തിലും എന്റെ കൈപ്പേറിയ അവസരത്തിലും, oh Jesus, you move along with me, you travel along with me. യേശുവേ, നീ എന്നോട് കൂടെ വരിക, എന്നോട് കൂടെ യാത്ര ചെയ്യുക. May God bless you all through these words. നിങ്ങളെ ദൈവം ഈ വാക്കുകളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. Shall we close our eyes and look to the Lord in prayer?
Gracious Heavenly Father, Lord, we praise you. We thank you for helping us, Lord, to come before your presence. Thank you for giving us the privilege to call Abba Father. Lord, we are unworthy. It's your grace and grace alone that sustain us thus far. Thank you, Lord, for helping us to listen from your word, O Lord. Even if we go through rough time and tough time, O Lord, as the psalmist says, even though I walk through the valley of the shadow of death, I will fear no evil, for you are with me. Your word comforts me. Help us, O Lord, to understand the fact that surely goodness and mercy shall follow all the days of our life, for you are our shepherd, O Master. You be with us and bless us. Thank you, Lord, for hearing our prayer. In Christ's name we do pray.